Hi all. ഇന്നത്തെ റെസിപ്പി സിമ്പിൾ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്ക് ആണ്. അതായത് നമ്മൾ ഈ ചിക്കൻ സ്റ്റഫ്ഡ് ഇഡ്ലി അല്ലേ, അതുപോലെ തന്നെ സിമിലർ ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നേരിയരി ആവശ്യമായിട്ടുണ്ട്. ഒരു കപ്പ് നേരിയരി രാത്രി തന്നെ വെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായതാണ്. നിങ്ങളിപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ രാത്രി തന്നെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക, കാരണം ഇത് നന്നായിട്ട് അരിഞ്ഞു കിട്ടണം. അപ്പോൾ ഇത് വെള്ളം മാറ്റിയിട്ട് മിക്സിയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് തേങ്ങാപ്പാലാണ് യൂസ് ചെയ്യുന്നത്. തേങ്ങാപ്പാലും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇതിലേക്ക് ഒരു മുട്ടയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്നും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. പിന്നെ ഇത് കുറേ ടൈം അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മുട്ടയും ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതിയാവും. ഇപ്പോൾ ഇതേ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ബാറ്ററി റെഡിയാക്കി എടുക്കേണ്ടത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഫില്ലിങ്ങിന് ഞാൻ ചിക്കൻ മസാലയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മസാലിൻ്റെ റെസിപ്പി ഇവിടെ കാണിക്കുന്നില്ല, കാരണം മുന്നേ ഇട്ട കുറേ വീഡിയോസിൽ ചെയ്ത സെയിം റെസിപ്പിയാണ്. നെക്സ്റ്റ് ഇനിയിപ്പോൾ ഇഡ്ലി തട്ട് ഇതുപോലെ ഗ്യാസിൽ വെച്ചിട്ട് ഓയിൽ എല്ലാ സൈഡ്സിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ബാറ്റർ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്താൽ പിന്നെ ഇതിലേക്ക് മസാലയാണ് ഫിൽ ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ സൈഡ്സിലും ആകുന്ന രീതിയിൽ മസാല ഇതുപോലെ നിങ്ങളൊന്ന് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെ ഇത് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ 3-4 മിനിറ്റ്സിന് ശേഷം ഇതിപ്പം തുറന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മേലത്തെ ഭാഗം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ബാറ്റർ വീണ്ടും ഒന്ന് ഇതിൻ്റെ മേലെയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഇത് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. സാധാരണ നമ്മൾ ഇഡ്ഡലി എല്ലാം കുക്ക് ചെയ്തെടുക്കൂലേ, അതേ ഒരു സെയിം മെത്തേഡ് തന്നെ. ചിക്കൻ മസാല മാത്രമല്ല ചെമ്മീൻ മസാല യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയാലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.